Hi friends, assalamu alaikum, namaskaram, welcome back to my channel. I am sharing this very easy and very fried rice recipe. If you like my channel, subscribe, like, share. Video is not a good one. I will basmati rice ane, adhe oru ara manikkure nannayi kazhugiyathinu shesham ara manikkur kudirthu vechittunde ennittu vellokke drain cheythu vechathane ari thilappikkan vendi nammal vellam vechittunde adu nannayi thilachu vannittunde vellam namukku koodal vekkam idu nammal strain cheythu edukkana cheynathu adonde vellathine alavunnum aavashyamilla. Now, നന്നായി തിളച്ചതിനു ശേഷം നമുക്ക് അരി അതിലേക്ക് ഇട്ടു കൊടുക്കാം എന്നിട്ട് ഒരു 5 മിനിറ്റ് മാത്രമേ ഫുൾ ഫ്ലെയിമിൽ ഇട്ടിട്ട് ഒരു 5 മിനിറ്റ് നമ്മൾ എവിടെയും പോവാതെ അവിടെ തന്നെ നിൽക്കണം കാരണം ഇത് ഒന്ന് ഒരു മിനിറ്റ് കഴിഞ്ഞു കഴിഞ്ഞാൽ ഇത് കൂടുതൽ വെന്തടഞ്ഞു പോകും ഒരു 75% വേവ് ഉണ്ടായാൽ മതി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ടു കൊടുക്കുക Rice ഒക്കെ നന്നായി തിളച്ചു വന്നിട്ടുണ്ട് നമ്മൾ ഇതിലേക്ക് ഒരു ടീസ്പൂൺ സൺഫ്ലവർ ഓയിലും കൂടി ഒഴിച്ചു കൊടുക്കുക അങ്ങനെ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ചോറൊന്നും ഒട്ടി പിടിക്കില്ല നല്ല വേറിട്ട് നിൽക്കും നമ്മൾ റൈസ് ഇതാ ഇതുപോലെ ഉണ്ടാവണം നല്ല സ്ട്രൈറ്റ് ആയിട്ട് നിൽക്കണം ട്ടോ ഇത് ഇപ്പോ ഏകദേശം ഒരു 5 മിനിറ്റ് ആയിട്ടുണ്ട് നമുക്ക് അതിനെ സ്ട്രെയിൻ ചെയ്തെടുക്കാം We will strain it. We will rice it. We will wear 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 ഒരു 1/2 ടീസ്പൂൺ പെപ്പർ പൗഡറും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് നമുക്കൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. നമ്മൾ പാന് ചൂടായിട്ടുണ്ട് അതിലേക്ക് 1 ടീസ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് എഗ്ഗ് അതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. ഇത് നമ്മൾ മീഡിയം ഹീറ്റിൽ ആക്കിയിട്ട് ഒന്ന് സെറ്റ് ആയതിനു ശേഷം മാത്രം ഇളക്കി കൊടുക്കുക. നമ്മൾ എഗ്ഗ് ഒക്കെ സ്ക്രംബിൾ ആയി വന്നിട്ടുണ്ട് ഇതൊക്കെ കൂടുതലെ ഞാൻ കാണിക്കാത്തത് എല്ലാവർക്കും അറിയുന്നതല്ലേ അതുകൊണ്ടാണ് അപ്പോൾ നമ്മൾ എഗ്ഗ് ഒക്കെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട് അപ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം അപ്പോൾ നമുക്ക് ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാൻ വേണ്ടി ഒരു നമ്മൾ വലിയൊരു കടായി എടുത്തിട്ടുണ്ട് ഇതിന്റെ അതിലേക്ക് ഒരു 2 ടേബിൾസ്പൂൺ ഓയിൽ ഒഴിച്ചിട്ടുണ്ട് നമുക്ക് അതിലേക്ക് ഒരു Tablespoon chopped garlic ഇട്ടു കൊടുക്കുക പിന്നെ നമുക്ക് ഒരു ചെറിയ സവാള ക്യൂബ് ആയിട്ട് അരിഞ്ഞു ഇട്ടു കൊടുക്കുക പിന്നെ അടുത്തതായി നമുക്ക് കാരറ്റ് ഒരു 2 ടേബിൾസ്പൂൺ രണ്ടോ മൂന്നോ ടേബിൾസ്പൂൺ എടുക്കുക ട്ടോ അതും കൂടി സ്ക്വയർ ആയിട്ട് ചോപ്പ് ചെയ്തു വെച്ചിട്ടുണ്ട് അതും കൂടി ഇട്ടു കൊടുക്കുക അടുത്തതായി നമുക്ക് ഒരു 2 ടേബിൾസ്പൂൺ ബീൻസ് ഇട്ടു കൊടുക്കാം ഇതൊന്നും കുറേ സമയം വഴറ്റേണ്ടതില്ല ട്ടോ ഇത് ജസ്റ്റ് സോൾട്ട് ആയാ മതി പിന്നെ നമുക്ക് അതിലേക്ക് കാബേജ് 2 ടേബിൾസ്പൂൺ ഇട്ടു കൊടുക്കാം പിന്നെ ഈ കാരറ്റും ബീൻസിനും കുറച്ച് ടൈം ഒന്ന് സോൾട്ട് ചെയ്യണം അതുകൊണ്ടാണ് അത് ഫസ്റ്റ് ടൈം തന്നെ ഇട്ടു കൊടുക്കണം എന്ന് പറയുന്നത് പിന്നെ ഒന്ന് കുറച്ച് ഒരു 2 മിനിറ്റ് സോൾട്ട് ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കാബേജും ഇട്ടു കൊടുക്കാം ബാക്കി ഒരു 2 ടേബിൾസ്പൂൺ കാപ്സിക്കം ഇട്ടു കൊടുക്കുക കാപ്സിക്കം ഒക്കെ ലാസ്റ്റ് ഇട്ടു കൊടുത്താൽ മതി ട്ടോ പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടു കൊടുക്കുക പിന്നെ ഒരു ടേബിൾസ്പൂൺ പഞ്ചസാര ഇതിപ്പോൾ ഇട്ടു കൊടുത്തിട്ടുണ്ട് പഞ്ചസാര ഇട്ടു കൊടുക്കുന്നത് നമ്മൾ വെജിറ്റബിൾസിൻ്റെ കളറൊന്നും മാറാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇതാ ഒരു ടീസ്പൂൺ 1 മുതൽ 2 ടീസ്പൂൺ വരെ
നമുക്ക് പെപ്പർ പൗഡർ ഇടാം. വൈറ്റ് പെപ്പർ പൗഡർ ഉണ്ട്, അതായിരിക്കും കൂടുതൽ നല്ലത്. ലാസ്റ്റ് ഇതാ നമ്മൾ റൈസും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ ക്യാപ്സിക്കം ഇടുന്ന സമയത്ത് തന്നെ നമുക്ക് സെലറി കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ സെലറി ലാസ്റ്റ് ടൈമാണ് ഇട്ട് കൊടുക്കുന്നത്. സെലറി ഇഷ്ടമുള്ളവർ സെലറിയും കൂടി ഇട്ടാലാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് കൂടുതലുണ്ടാവുക. അപ്പോൾ ക്യാപ്സിക്കം ഇടുന്നതിൻ്റെ കൂടെ തന്നെ ഒരു ടേബിൾ സ്പൂണോളം സെലറി കൂടി ഇട്ട് കൊടുത്താൽ മതി. ഇതെന്നിട്ട് നമ്മൾ റൈസൊക്കെ നന്നായിട്ട് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. രണ്ട് മിനിറ്റ് നേരം ഒന്ന് മിക്സാക്കി കൊടുക്കുക. കൂടുതൽ ഇളക്കിക്കൊണ്ടിരിക്കരുത്, അന്നേരം നമ്മൾ റൈസ് പൊട്ടിപ്പോവും. ഞാനിതാ ഇതിലേക്ക് എഗ്ഗും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് മിക്സ് ചെയ്യാം. പിന്നെ നമുക്ക് ഈ സമയം തന്നെ ഒരു രണ്ട് ടീസ്പൂണ് സോയാ സോസും കൂടി ഇട്ട് കൊടുക്കാം. ഞാനൊക്കെ ഈ വൈറ്റ് കളറാണ് ഇഷ്ടം, അതുകൊണ്ട് ഞാൻ സോയാ സോസ് ഇട്ട് കൊടുത്തിട്ടില്ല, അത് ഓപ്ഷണലാണ്. നമുക്ക് ഒന്നര ടേബിൾ സ്പൂണ് സെലറി കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. സെലറി ആദ്യം ഇട്ട് കൊടുക്കുന്നുണ്ടെങ്കിൽ അത് നമ്മൾ ക്യാപ്സിക്കം ഇട്ട് കൊടുത്തില്ലേ, ആ സമയത്ത് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇതിപ്പോൾ ഞാൻ ലാസ്റ്റാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഫ്രൈഡ് റൈസ് റെഡിയായി. വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഫ്രൈഡ് റൈസാണ്. അപ്പോൾ കുട്ടികൾക്കൊക്കെ സെർവ് ചെയ്യുമ്പോൾ ടൊമാറ്റോ സോസിൻ്റെ കൂടെയൊക്കെ സെർവ് ചെയ്യാം. പിന്നെ നമ്മൾ ഇന്നലെ ഒരു ഗോബി മഞ്ചൂരിയൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അത് ഇതിന് നല്ലൊരു കോമ്പിനേഷനാണ്. ആ വീഡിയോ എല്ലാവരും ഒന്ന് പോയി കാണുക. അപ്പോൾ എപ്പോഴും പറയുന്നത് പോലെ സബ്സ്ക്രൈബ് ബട്ടണെടുത്തൊരു ബെല്ലൈക്കൺ അതൊന്ന് പ്രസ് ചെയ്തതിനാൽ, ഓൾ എന്ന ഓപ്ഷൻ വരും അതൊന്ന് പ്രസ് ചെയ്തതിനാൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് എല്ലാം നിങ്ങൾക്ക് കിട്ടുന്നതാണ്.